അധികാരിക ജയം. കൊച്ചിയിലെ തകർപ്പൻ ജയത്തിലൂടെ പരമ്പരയിൽ ടീം ഇന്ത്യ ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. അടുത്ത മൂന്ന് മത്സരവും ജയിക്കുകയാകും ധോണിയുടെയും സംഘത്തിന്റെയും ഇനിയുള്ള ലക്ഷ്യം. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസ് ടീമിനൊപ്പം ജോബി ജോർജ്. വീരേന്ദർ സെവാഗിന് സൌരവ് ഗാംഗുലിയുടെ പിന്തുണ. സെവാഗിന്റെ ഏകദിന കരിയർ അവസാനിച്ചിട്ടില്ലെന്ന് ഗാംഗുലി കൊച്ചിയിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഇതാദ്യമായാണ് ഗാംഗുലി ഒരു മലയാളം വാർത്താ ചാനലിന് അഭിമുഖം നൽകുന്നത്. Hi viewers, we are joined by the greatest Indian captain of all time, Sourav Ganguly. Sourav, do you feel that this Indian bowling unit will mature by 2015 World Cup? Yeah, I'm sure they will. It's a young team. It's very difficult to give a time frame, but we'll have to wait and see how long they take. Do you feel that the days of Virendra Sehwag and one day batsman is over? Oh, you can't say such things. I still feel he's got a lot of ability. And you can't say that about anyone. Forget about Virendra Sehwag, who's done so well in one day cricket. We'll just have to wait and see what happens. I'm disappointed at the progress Ishan Sharma has made over the last 7 years. Or did you feel that he could have gone a bit more? He's a young bowler. Give him a bit of time. Just give him a bit of time. So Saurabhai, what do you feel that MS Dhoni, should he take a break from any format of it? Let the selectors decide that. There are selectors who judge it, so let them decide. Thanks everyone. സൗരവ് ഗാംഗുലിയാണ് നമ്മളോട് സംസാരിച്ചത്. പല തീരുമാനങ്ങളും സെലക്ടർമാർക്ക് അദ്ദേഹം വിടുന്നു. അതേസമയം തന്നെ ഇന്ത്യൻ ടീമിന്റെ യുവതാരങ്ങൾക്ക് നമ്മൾ ആവശ്യത്തിന് സമയം നൽകണമെന്നും സൗരവ് ഗാംഗുലി പറയുന്നു. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ മീഡിയ ബോക്സിൽ നിന്നും കമന്റേറ്റേഴ്സ് ബോക്സിൽ നിന്നും ക്യാമറമാൻ അനീഷ് ടോമിനൊപ്പം ജോബി ജോർജ്, ഏഷ്യാനെറ്റ് ന്യൂസ്. കൊച്ചിയിലെ കാണികളുടെ പിൻബലമാണ് ഇന്ത്യൻ ജയത്തിന് കാരണമായതെന്ന് മുൻ താരം നവജ്യോത് സിംഗ് സിദ്ധു പറഞ്ഞു. ശ്രീശാന്ത് ഇന്ത്യൻ ടീമിന് അനിവാര്യമാണെന്നും സിദ്ധു ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. Hi viewers, we are joined by one of the most dashing cricketers of all times, Navjot Singh Sidhu. Sidhu bhai, how exciting is to be in God's own country? Oh, I am honored. I always look forward to this beautiful country, and beauty is eloquent even when silent. My favorite holiday, take your family to the backwaters and just relax. Is this the most noisiest crowd you have ever met? The most noisiest crowd? Noisy crowd? Not noisy. It's the most exuberant, most enthusiastic, and the most involved crowd that I have met. The most passionate crowd that I've met. This has come after 5 years for them. It's a small town. They look forward to it. It's something which is special, something which is endearing, something that they wait for. Patience is bitter, but the fruit is sweet. So I would have loved to play in front of this crowd, because encouragement, my dear friend, is like premium gasoline. It helps you take the knockout of life. So Sidhu bhai, it should not surprise you that Srishant is one of the most exuberant cricketers around. He's the most charismatic. He has the charisma to pull people to the ground. If I was invited for a dinner with Madhuri Dixit, she's my favorite, and somebody told me that Srishant is bowling at the other ground, if I had a choice, I would take Srishant 100 out of 100 times. That's the kind of persona that the boy has. Whether he dances on the field, whether he does something on the field, the personality is such. We need characters like that on the cricket field. Talk of Shane Warne, talk of Srishant, talk of these people who have Shoaib Akhtar. You need people like that. It's a garnish. It's a tadka. It's like, you know, a special dal fry tadka to the whole scenario. And if you don't have garnish, you will never have the flavor. Thanks a lot, Sidhu bhai. Definitely it was one of the most entertaining chats of all time also. God thanks bless. A lot. Thank you. ശ്രീശാന്തിന് ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്താനാകുമെന്ന് വസീം അക്രം ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കൊച്ചിയിലെത്തിയ അക്രം ജോബി ജോർജുമായി സംസാരിച്ചു. Hi viewers, we are joined by one of the greatest fast bowlers of all time, Wasim Akram. Wasim bhai, good evening. You've been to Cochin before as a player. Now you're back as a commentator. Has the Cochin crowd changed? No, the same. I remember touring here in 99 with Pakistan team. We had a 3-day game. I didn't play that game, but I watched the whole game. And we had a lot of people watching that game as well. The passion is still very much there, probably even more. And whatever I've seen today, the crowd, the passion in them, enthusiasm in them, and the discipline in them. And I'm enjoying their discipline and their passion and their noise. What about the comeback India made in the last 10 overs? Last 10-15 overs, I think at one point they made it thought that they would reach around 260, 265, but ended up at 285. Yeah, it's credit goes to the captain himself, the way he has been playing from last
6-8 months, every game in last 5 games, he got about 400 plus runs, averaging 120 or something. So, and then Jadeja played well. Everybody chipped in at the right time. And do you feel the time has come for Srishant to make a comeback to the Indian squad? A lot more bowlers for that. He had to play first-class cricket. But yes, he's got the potential. He played for India before, he can. But he needs to get first-class cricket under his belt. One final question. Do you feel Srishant has a lot more to offer in the test cricket? Or can he succeed in the limited version? You see, he can swing the ball with pace. So he can be useful in any form of cricket as long as he's physically fit. സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് കൊൽക്കത്തയിൽ ചേരും. വി എസ് അച്യുതാനന്ദന്റെ 3 വിശ്വസ്തരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള സംസ്ഥാന കമ്മിറ്റി തീരുമാനം കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വരും. സംഘടനാ വിഷയങ്ങൾക്ക് ഒപ്പമാകും ഇത് പരിഗണിക്കുക. യോഗത്തിൽ പങ്കെടുക്കാൻ വി എസ് അച്യുതാനന്ദൻ കൊൽക്കത്തയിൽ എത്തിയിട്ടുണ്ട്. പാർട്ടി നടപടി നേരിടുന്ന പി എസ് സുരേഷ് ഇത്തവണ വി എസിന്റെ ഒപ്പമില്ല. രാജ്യത്തെ നടുക്കിയ ദില്ലി കൂട്ടബലാത്സംഗം നടന്നിട്ട് ഇന്ന് 1 മാസം തികയുന്നു. തലസ്ഥാനത്ത് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായുള്ള ചർച്ചകളും സർക്കാർ തലത്തിൽ തിരക്കിട്ട നടപടികളും തുടരുകയാണ്. രാജ്യം ഉറ്റുനോക്കിയ സംഭവങ്ങളിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം. നയിക്കാനും നിയന്ത്രിക്കാനും ആരുമില്ലാതെ ആയിരക്കണക്കിന് യുവാക്കൾ 1 മാസം മുമ്പാണ് റൈസീന കുന്നെന്ന ഈ അധികാര കേന്ദ്രത്തിന് മുന്നിൽ സമരവുമായി ഒഴുകിയെത്തിയത്. മുൻപൊന്നും രാജ്യം കണ്ടിട്ടില്ലാത്ത യുവജന പ്രതിഷേധത്തിന്റെ തുടക്കമായിരുന്നു റൈസീന കുന്നിൽ കണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിറകെ പോകാതെ പ്രതിഷേധിച്ചവരെല്ലാം സമരത്തിന്റെ നേതാക്കളായി മാറി. സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി രാജ്യമെങ്ങും മുറവിളി ഉയർന്നപ്പോൾ സർക്കാരും മാറി ചിന്തിച്ചു. സോണിയാഗാന്ധിയും സുശീൽ കുമാർ ഷിൻഡെയും സമരക്കാർക്ക് മുന്നിലെത്തി. ബലാത്സംഗ കേസുകൾ കൈകാര്യം ചെയ്യുന്ന പതിവ് രീതികൾ മാറ്റാൻ സർക്കാർ നിർബന്ധിതരായി. ദില്ലി സംഭവം നടന്ന 1 മാസം പിന്നിടുമ്പോൾ പിടിയിലായ 6 പ്രതികളെ വിചാരണ ചെയ്യുന്നതിനായി പ്രത്യേക അതിവേഗ കോടതി തുറന്നു. സ്ത്രീകളുടെ സുരക്ഷയെപ്പറ്റി പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ചു. ബലാത്സംഗ കേസുകളിലെ ശിക്ഷാരീതികൾ കൂടുതൽ കടുത്തതാക്കാനും സർക്കാർ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. ജന്തർമന്ദറിനെ അല്പമെങ്കിലും സജീവമാക്കി ചെറു സംഘങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. വലിയ ആരവങ്ങളില്ലെങ്കിലും സമരങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. നാളുകൾ പിന്നിടുമ്പോൾ സമരം താനേ ഇല്ലാതാകുമെന്ന കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടാണ് ചെറുതെങ്കിലും സജീവമായി ഈ കൂട്ടായ്മകൾ ഇവിടെ തുടരുന്നത്. 15-ാം ദിവസവും നിരാഹാരം തുടരുന്ന ഉത്തർപ്രദേശുകാരൻ ബാബു സിംഗിന് പിന്തുണയുമായാണ് ഇവരെത്തുന്നത്. വലിയ ആൾക്കൂട്ടമെല്ലാം പിൻവാങ്ങിയപ്പോഴും ദില്ലി പെൺകുട്ടിയെ മറന്നുകളയാതെ ഇവർ ഇപ്പോഴും ഇവിടെയുണ്ട്. ദില്ലിയിലെ ആ പെൺകുട്ടി അവസാനമായി ബസ് കയറിയ മുനീർക്കയിലെ ഈ ബസ് സ്റ്റോപ്പ് എന്നൊരു പ്രതീകമാണ്. നാളെ ഇന്ത്യയിലെ ഓരോ പെൺകുട്ടിയുടെയും സുരക്ഷയ്ക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു പ്രതീകം. 1 മാസം മുൻപ് നടന്ന ആ ദുരന്തം നഗരം മറന്നു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും ഓർമ്മകൾ ബാക്കിയാക്കി ചില കുറിപ്പുകൾ മുനീർക്കയിലെ ഈ ബസ് സ്റ്റോപ്പിൽ ശേഷിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് നീതി വേണമെന്ന ആവശ്യം ഇവിടെ എഴുതപ്പെട്ട ഓരോ ചെറുകുറിപ്പിലുമുണ്ട്. നിരീക്ഷണത്തിനായി മുനീർക്കയിൽ ഇപ്പോൾ പോലീസ് വാനുകളുണ്ട്. രാത്രികാലങ്ങളിൽ 2 പോലീസ് ഗാർഡുകളും. ധൃതിയിൽ നടപ്പാക്കിയ പരിഷ്കാരങ്ങളെല്ലാം ഒരു ചോദ്യം ബാക്കിയാക്കുന്നു. ഇവയെല്ലാം മുൻപേ നടപ്പാക്കിയിരുന്നെങ്കിൽ രാത്രി നഗരമധ്യത്തിൽ ഒരു പെൺകുട്ടിക്ക് ഈ ഗതി വരുമായിരുന്നു. ദില്ലിയിൽ നിന്നും ബി എസ് അനൂപിനും സഹൽ മുഹമ്മദിനും ക്യാമറമാൻ മധുമേനോനും ഒപ്പം സാവിത്രി തെക്കുംപാട്, ഏഷ്യാനെറ്റ് ന്യൂസ്. അന്താരാഷ്ട്ര നാടകമേളയ്ക്ക് തൃശൂരിൽ തിരശ്ശീല ഉയർന്നു. ഉദ്ഘാടന ദിവസം ഇവരുടെയും മനം കവർന്നത് ശാരീരിക വൈകല്യങ്ങൾ മറികടന്നുള്ള കലാകാരന്മാരുടെ പ്രകടനമാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി കെ സി ജോസഫാണ് നാടകമേള ഉദ്ഘാടനം ചെയ്തത്. നടി കെ പി എസ് സി ലളിതയുടെ മുഖത്ത് പ്രതീകാത്മകമായി ചായമിട്ടതോടെ മേളയ്ക്ക് തുടക്കമായി. ശാരീരിക വൈകല്യങ്ങൾ കലാവൈഭവങ്ങൾക്ക് തടസ്സമല്ലെന്ന് തെളിയിച്ച എബിലിറ്റി അൺലിമിറ്റഡ് ടീമിന്റെ മാസ്മരിക പ്രകടനം. സൂഫി ഡാൻസിലൂടെ ഈ കലാകാരന്മാർ ആസ്വാദകരെ വിസ്മയിപ്പിച്ചു. തുടർന്ന് ഭരതനാട്യത്തിലൂടെ ആവേശമുണർത്തി. അവസാനം ഭഗവത്ഗീത സന്ദേശത്തിന്റെ നടന രൂപത്തിലൂടെ കാണികളുടെ മെഴുകൾ ആർദ്രമാക്കി ഇവർ ഹൃദയം തുറന്നു. താളാത്മകമായി ചുവടുവെച്ച ഈ കലാകാരികൾ ബധിരരും മൂകരുമാണ്. തളർച്ചയും വൈകല്യവും ശരീരത്തിന് മാത്രമേ ഉള്ളൂ എന്ന് തെളിയിച്ച പ്രകടനമായിരുന്നു ഈ കലാകാരന്മാരുടേത്. ഇതിനുശേഷമായിരുന്നു പ്രധാന വേദിയിൽ ആദ്യ നാടകത്തിന് തിരശ്ശീല ഉയർന്നത്. പോളണ്ടിൽ നിന്നുള്ള ഹാംലെറ്റ് മെഷീനായിരുന്നു മേളയിലെ ആദ്യ നാടകം. ഏഷ്യാനെറ്റ് ന്യൂസ്, തൃശൂർ. മുല്ലപ്പെരിയാറിന്റെ ശില്പിയായ ജോൺ പെന്നിക്യുക്കിന് സ്മാരകം നിർമ്മിച്ചതുപോലെ തൃശ്ശിയിലെ കല്ലണ നിർമ്മിച്ച കരികാല ചോളനും സ്മാരക മന്ദിരം തീർക്കുമെന്ന്
തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത പറഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന കേരളത്തിന്റെ വാദത്തെ ഖണ്ഡിക്കാനായി തമിഴ്നാട് എപ്പോഴും താരതമ്യം ചെയ്യുന്നത് കല്ലണയോടാണ്. ത്രിച്ചിയിലെ കൊല്ലടമാറിനു കുറുകെ 2000 വർഷങ്ങൾക്ക് മുൻപ് കരികാല ചോളനാണ് കല്ലണ നിർമ്മിച്ചതെന്നാണ് തമിഴ്നാട് അവകാശപ്പെടുന്നത്. സുർക്കി കൊണ്ട് നിർമ്മിച്ച ഈ അണക്കെട്ടിന് ബലക്ഷയമൊന്നുമില്ലാത്തതിനാൽ മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ടെന്ന കേരളത്തിന്റെ കണ്ടെത്തൽ തെറ്റാണെന്നാണ് തമിഴ്നാടിന്റെ വാദം. കരികാൽ ചോളനൻ സേവയെ നിലവുകൂർന്ന് പോറ്റും വകയിലും ഗൗരവിക്കും വകയിലും ഒരു മണിമണ്ഡപം അമയ്ക്കപ്പെടും എന്നതിനെ മഹിഴ്ചിയുടെ തെരുവിട്ടു കൊള്ളുകയാണ്. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയുമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് നേടിയ വിജയമെന്നും ജയലളിത പറഞ്ഞു. ലോവർ ക്യാമ്പിൽ 1.25 കോടി രൂപ ചെലവിട്ട് 8 മാസം കൊണ്ടാണ് പെന്നിക്യുക്കിന് തമിഴ്നാട് സ്മാരകം നിർമ്മിച്ചത്. പെന്നിക്യുക്കിന്റെ വെങ്കല പ്രതിമയും ഡാം നിർമ്മാണ ഘട്ടത്തിലെ ഫോട്ടോകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഊട്ടിയിൽ നിന്നും ഹെലികോപ്റ്ററിലാണ് ജയലളിത ലോവർ ക്യാമ്പിലെത്തിയത്. തുടർന്ന് 10,000 ആളുകളെ ആവേശത്തിലാക്കി 25 മിനിറ്റോളം പ്രസംഗിച്ചു. പിന്നീട് സ്മാരക മന്ദിരം തുറന്നുകൊടുത്ത ശേഷം ഹെലികോപ്റ്ററിൽ തന്നെ തിരികെ മടങ്ങുകയും ചെയ്തു. തമിഴ്നാട്ടിലെ 4 മന്ത്രിമാരും ചടങ്ങിൽ സംബന്ധിച്ചു. തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ വിവിധ രംഗത്തെ 10 പ്രതിഭകൾക്ക് സമ്മാനിക്കുകയും ചെയ്തു. ലോവർ ക്യാമ്പിൽ നിന്നും അനീഷ് നാരായണനൊപ്പം KV സന്തോഷ് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്. പെട്രോൾ വില കൂട്ടിയിൽ ചേർന്ന് 35 പൈസയുടെ വർധന. വില വർധന നിലവിൽ വന്നു. CPM മിച്ചഭൂമി സമര നേതാക്കളുമായി മുഖ്യമന്ത്രി ഇന്ന് ചർച്ച നടത്തും. കുടിൽ കെട്ടി സമരം ഒത്തുതീർപ്പാക്കൽ മുഖ്യ അജണ്ട. ചർച്ച രാത്രി 8 മണിക്ക്. സെവാഗിന് ഗാംഗുലിയുടെ പിന്തുണ. സെവാഗിന്റെ ഏകദിന കരിയർ അവസാനിച്ചിട്ടില്ലെന്ന് ഗാംഗുലി ഏഷ്യാനെറ്റ് ന്യൂസിനോട്. ഈ വാർത്ത മുഴുവൻ അവസാനിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം സ്കൂൾ കലോത്സവ വിശേഷങ്ങളുമായി മലപ്പുറത്തു നിന്നും അളകനന്ദ നമ്മൾ പറഞ്ഞു.